ഹായ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഉന്നക്കായൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിനായിട്ടൊരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചാണ്ട് ചെറിയ തേങ്ങ ഇട്ട് കൊടുത്താണ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ടെടുത്താണ്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റാം. അതിനുശേഷം ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചാണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കുക. ഇതൊരു കാപ്പി കളറൊക്കെ ആയി വരുന്ന സമയത്ത് നേരത്തെ ഉണ്ടാക്കിയ തേങ്ങൻ്റെ ഇതുണ്ടല്ലോ, അതും കൂടി ഇതിൽ ഇട്ടെടുത്താണ്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇളക്കിയെടുത്തതിന് നമുക്ക് ഇതൊരു പാത്രത്തേക്ക് തന്നെ മാറ്റാം. ഇതുള്ളൂ. ഇനി നേന്ത്രപ്പഴം ഒന്ന് പിഴിഞ്ഞാണ്ട് അതൊന്ന് ഉടച്ചിട്ട് കയ്യിലിട്ടുകൊണ്ട് ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുവ് കഴിക്കാണ്ട് നമ്മളെ ഈ ഫില്ലിങ് ഉണ്ടല്ലോ തേങ്ങൻ്റെ, അതും കൂടി ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്ന് മറിച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാട്ടോ നമ്മൾ ചെയ്തു. ഇപ്പോൾ നമ്മൾ ഫുള്ള് ചെയ്തിക്കോളൂ കേട്ടോ. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മളൊക്കെ പൊരിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.